ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൈ റേഞ്ച് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാനില കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഓവനോ ബീറ്ററോ ബേക്കിംഗ് ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊക്കെയുള്ള കുക്കറും അതുപോലെ ചോറ്റുപാത്രവും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന സാധനങ്ങളാണെങ്കിലും വളരെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഓയിൽ, ബട്ടർ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. വെറും 2-3 ചേരുവകൾ മാത്രം മതി നമുക്ക് ഈ ഒരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ വിപ്പിംഗ് ക്രീമും ആവശ്യമില്ല. നമ്മൾ ഡാൽഡ വെച്ചിട്ടുള്ളൊരു ക്രീമാണ് ഈ ഒരു കേക്കിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബൗളിൽ ഒട്ടും നനവില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് 1 പിഞ്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇവിടെ ബീറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഉള്ളവർക്കാണെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം മുട്ട പെട്ടെന്ന് തന്നെ നന്നായിട്ട് ബീറ്റായി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആകണമെങ്കിൽ നന്നായിട്ട് തന്നെ മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, അതായത് 1/2 കപ്പിലും കുറച്ച് കുറവാണ് ഞാൻ പഞ്ചസാര എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് മൈദയിലാണ് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ 1/2 കപ്പിലും കുറച്ച് താഴെ പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. അത് 2-3 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുട്ട ഇതേപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമ്മൾ ബീറ്റ് ചെയ്തെടുത്താലേ നമ്മുടെ കേക്ക് നന്നായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൈദ മാത്രമേ ചേർക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ അരിക്കാതെ ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതൊരു 2-3 തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ മൈദ ഫുള്ളും ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ചോറ്റുപാത്രത്തിലാണ് ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുക്കർ ഓൾറെഡി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ ഞാനൊരല്പം എണ്ണ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക ഒരു 5-6 പ്രാവശ്യം. അതിനുശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന കുക്കറിലേക്ക് നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 25 മുതൽ 35 മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതൊരു ചെറിയ കേക്ക് ആയതുകൊണ്ട് തന്നെ 25 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ കേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇനി ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 100 ഗ്രാം ഡാൽഡയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡാൽഡയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ ചേർക്കാൻ കുറച്ചും കൂടി ഹെൽത്തി ആകണമെന്ന് തോന്നുവാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമുക്ക് മുട്ടവെള്ള ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. മുട്ടവെള്ളയും പഞ്ചസാരയും കൂടി ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഡാൽഡ ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടയിൽ ഉടച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഒരു 2 മിനിറ്റോളം ബീറ്റ് ചെയ്ത് ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കുറച്ചായിട്ട്. അപ്പോൾ ആദ്യം 1-1.5 സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണം, മുഴുവനോടുള്ളത് ചേർക്കരുത്. അപ്പോൾ നമുക്കത് ശരിക്കും ബീറ്റായി കിട്ടത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട് അത്രയും ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ക്രീം ഏകദേശം റെഡിയായി. അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ ക്രീമിൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റൊക്കെ നമുക്കിതിന് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെയുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളിതിലേക്ക് ഓയിലൊന്നും ചേർത്തില്ല, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മുട്ട എത്ര നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നോ അത്ര നല്ല സോഫ്റ്റ് കേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഹെൽത്തി ആയിട്ടൊക്കെയുള്ള കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ഇതേപോലെ കേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി.
അപ്പോൾ ഇത് നമുക്ക് ഇതേപടി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് ചായയുടെ ഒക്കെ കൂടെ. നമ്മൾ ക്രീം ഒന്നും വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ കേക്ക് ഞാനൊരു 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അടിഭാഗം ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന പാത്രമാണ്. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പ്ലേറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ടേൺ ടേബിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യം ഒരു ശകലം ക്രീം ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് ആദ്യത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലോട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഫസ്റ്റ് ലെയറിൽ ക്രീം വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ക്രീം എടുത്തിട്ട് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. ഞാൻ ഈ കേക്കിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് കുറച്ചൊന്ന് കുത്തി കൊടുക്കുവാണ്. ആ ഒരു ഷുഗർ സിറപ്പൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ആ ഒരു ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കുന്നത്. പിന്നെ കുറച്ച് ഷേപ്പും കിട്ടുന്നത് അത് തന്നെയായിരിക്കും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് ആ ക്രീം നമുക്ക് നന്നായിട്ട് കേക്കിന് മുഴുവൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം ക്രീമിലേക്ക് ഒരല്പം റെഡ് കളർ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ അത് വെറുതെ ഒരു ലുക്കിന് വേണ്ടി ചെയ്തതാണ്. ഇനി ബാക്കി ഉണ്ടായിരുന്ന വൈറ്റ് ക്രീം കൊണ്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് കുറച്ച് ക്രീം ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് മിച്ചം ഉണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിന് മുകളിൽ കുറച്ച് സ്പ്രിങ്കിൾസും കൂടെ ചുമ്മാ ഇട്ട് കൊടുക്കുകയാണ്. കാണാനൊരു ഭംഗി, അത്രയും ഫിനിഷിങ് ലുക്ക് വരാത്തത് കൊണ്ട് മാത്രം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ഹെൽത്തിയാണ് ഈ ഒരു കേക്ക്. അപ്പോൾ ഡാൽഡയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ഉപയോഗിക്കാം ഈ ഒരു ക്രീമിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. മറ്റേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു.